കടലാക്രമണം രൂക്ഷമായ തൃക്കണ്ണാട് തീരത്ത് മേജർ ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ കടൽഭിത്തി സംരക്ഷണ പ്രവൃത്തി ആരംഭിച്ചു. കടൽഭിത്തി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾ നടത്തിയ പ്രതിഷേധത്തിലാണ് നടപടി ഉണ്ടായത്. കളക്ടർ പങ്കെടുത്ത സമവായ ചർച്ചയിൽ രണ്ട് ദിവസത്തിനകം കല്ലിട്ട് സുരക്ഷയൊരുക്കുവാൻ തീരുമാനമെടുക്കുകയായിരുന്നു. 24 മണിക്കൂറും സുസജ്ജമായ ഇന്റൻസീവ് കെയർ, എമർജൻസി കെയർ എന്നീ വിഭാഗങ്ങളുടെ സേവനം പൾസ് എംക്രിറ്റ് ടീമിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് ജില്ലയിൽ ആദ്യമായി ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ആരംഭിച്ചിരിക്കുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്. മേജർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രമേശന്റെ നേതൃത്വത്തിലാണ് തൃക്കണ്ണാട് തീരത്ത് താൽക്കാലികമായി കല്ലിടുന്ന പ്രവൃത്തി തുടങ്ങിയത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് അടിയന്തിരമായി കല്ലുകൾ ലഭ്യമാക്കിയത്. തൃക്കണ്ണാട് കടപ്പുറത്തെ കടൽക്ഷോഭത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾ കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാത ഉപരോധിച്ച് പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് ഉദുമ പഞ്ചായത്ത് ഓഫീസിൽ കളക്ടറും പോലീസും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തിയിരുന്നു. യോഗത്തിൽ രണ്ട് ദിവസത്തിനകം കല്ലിട്ട് സുരക്ഷയൊരുക്കുമെന്ന് കളക്ടർ കെ ഇമ്പശേഖർ ഉറപ്പ് നൽകി. സമാധാനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച കളക്ടർ ബാക്കി കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും വ്യക്തമാക്കിയിരുന്നു. പ്രകൃതിക്ഷോഭം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നതിന് സർക്കാരും ജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും സമാധാനാന്തരീക്ഷം നിലനിർത്തുവാൻ എല്ലാവരും സഹകരിക്കണമെന്നും കളക്ടർ പ്രദേശവാസികളോട് അഭ്യർത്ഥിച്ചു. തൃക്കണ്ണാട് തീരത്ത് സ്ഥിതി ചെയ്യുന്ന അപകട ഭീഷണി നേരിടുന്ന കെട്ടിടത്തിന്റെ സംരക്ഷണത്തിനായി താൽക്കാലികമായി കല്ല് നിരത്തി ഭിത്തിയൊരുക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ഈ പ്രദേശത്ത് ഹാർബർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ ത്വരിതപ്പെടുത്തുന്നതിന് ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരും. ഇത് സംബന്ധിച്ച നടപടികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി എല്ലാ മാസം അവലോകന യോഗം ചേരുവാനും കളക്ടറും മത്സ്യത്തൊഴിലാളി പ്രതിനിധികളും പങ്കെടുത്ത യോഗത്തിൽ തീരുമാനമായി. ന്യൂസ് ബ്യൂറോ, കാസർഗോഡ്.